പറ്റുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമാചാര്യപാദായ നിതാകൃപപ്രദായിനെ ഗോരഗദാമദയാ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് 12 അധ്യായങ്ങൾ കഴിഞ്ഞു. 2 സെക്ഷൻ, 2 വിഭാഗം നമ്മൾ കണ്ടു കഴിഞ്ഞു ഇപ്പോ, അല്ലേ? ആദ്യത്തെ 6 അധ്യായങ്ങള് കർമ്മയോഗം, രണ്ടാമത്തെ 6 അധ്യായങ്ങള് ഭക്തിയോഗം കഴിഞ്ഞു. രണ്ടും നമ്മൾ സെക്ഷൻ അവസാനിപ്പിച്ചു, പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മള് ജ്ഞാനയോഗമാണ്. അടുത്ത 6 അധ്യായങ്ങള് ജ്ഞാനയോഗമാണ് പഠിക്കാനുള്ളത്. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ധ്യാനിക്കുന്ന സഗുണ ഭക്തരാണ് നിർഗുണ ഭക്തരെക്കാളും ശ്രേഷ്ഠർ എന്ന് നമ്മൾ കണ്ടു. സദാ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നത് ശ്രേഷ്ഠമായ ഭക്തിയോഗം, അല്ലേ? രാഗാനുഗ ഭക്തി എന്നൊക്കെ പറയും. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ദിനചര്യ ചിട്ടപ്പെടുത്തുക, ജപം, പൂജ, ശാസ്ത്ര പഠനം ഇതൊക്കെ ചെയ്തിട്ട് ഭക്തിയോഗത്തിലേക്ക് വരാൻ സാധിക്കും. ഭഗവാന് അത് പറ്റിയില്ല, ആ വഴി സ്യൂട്ടബിൾ അല്ല എങ്കില് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തിയോഗത്തിലേക്ക് വരാം. ഇനി അതും വേണ്ടെങ്കിലോ എല്ലാ കർമ്മഫലങ്ങളും കൃഷ്ണ അർപ്പണമായിട്ട് കർമ്മഫല ത്യാഗത്തിലൂടെ അങ്ങനെയും ഭക്തിയോഗത്തിലേക്ക് എത്താം. ഇനിയിപ്പോ ഈ വഴികളൊന്നും അല്ലെങ്കിലോ, സാധ്യമല്ലെങ്കില് ജ്ഞാനാർജനത്തിലൂടെ ഭക്തിയോഗത്തിലേക്ക് എത്താം എന്നൊക്കെയും നമ്മൾ പഠിച്ചു. വിവിധ വഴികള് പറഞ്ഞു തന്നു. മനുഷ്യര് പല തലത്തിലുള്ളവരാണ്, അല്ലെ? 4 ലക്ഷം ടൈപ്പ് ഉണ്ട് എന്നാ പറയണേ ആളുകള്, മനുഷ്യര്. അപ്പൊ ഓരോ ടൈപ്പ് ആളുകൾക്ക് പറ്റിയ വഴികള് ഭഗവാൻ പല തരത്തില് പറഞ്ഞു തരികയാണ്, സ്യൂട്ടബിൾ ആയത് നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി. ഇപ്പൊ ഒരു ഭക്തൻ ഏത് പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല, ശത്രുവിനോട് പോലും വൈരം ഉണ്ടാവില്ല. ദുഃഖം വന്നാല് ആ ഭഗവത് കൃപയാലെ എത്രയോ തുച്ഛമാണ് എനിക്ക് ലഭിച്ച വിഷമങ്ങള് എന്ന് കരുതും. കടുത്ത ക്ലേശത്തിലും പ്രശാന്ത അവസ്ഥയിലായിരിക്കും. താൻ ശരീരം ആണ് എന്ന് കരുതുന്നില്ല. ഭഗവത് കാരുണ്യത്താലെ എന്താണോ ലഭ്യമായിട്ടുള്ളത് അതില് തൃപ്തി ഉണ്ടാവും, അല്ലെ? സുദാമായെ പോലെ. അപ്പൊ അതാണ്, അങ്ങനെയുള്ളവരാണ് ഭഗവാന്റെ പ്രിയ ശിഷ്യര് എന്നാണ്. ഭക്തന് കൃഷ്ണനെ കുറിച്ചല്ലാതെ ഒരു സംഭാഷണത്തിനും വേറൊന്നും വിഷയമാക്കില്ല, അല്ലെ? ഭക്തിയുത സേവനത്തില് സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നയാൾക്ക് ഭഗവാൻ സംരക്ഷകനായിട്ടുണ്ടാവും എന്നുള്ള ആ ദൃഢവിശ്വാസം ഉണ്ടാവണം, അല്ലെ? 18 അധ്യായങ്ങളില് 3 പാർട്ടാക്കി തിരിച്ചു. കർമ്മയോഗം നമ്മൾ കണ്ടു. കർമ്മ ടീച്ചേഴ്സ് അവർ ഒക്യുപേഷണൽ ഡ്യൂട്ടീസ്, നമ്മുടെ നിയത കർമ്മങ്ങള് അത് ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം പറഞ്ഞു, അല്ലെ? ഇനി സ്പിരിറ്റ് ഓഫ് ഡിറ്റാച്ച്മെന്റ് ആണ് വേണ്ടത്, അല്ലെ? എന്താ പറയാ, ഭൗതികതയോടുള്ള
ആ ആസക്തി വെടിഞ്ഞ് ഭഗവാനോട് അറ്റാച്ച്മെന്റ് വരണം, അല്ലെ? ഇവിടെ വിരക്തി വരുമ്പോ ഭഗവാനോട് ആസക്തി ഉണ്ടാവണം. അങ്ങനെ നമ്മൾ ഭക്തിയിലേക്ക് ഉയരണം. പിന്നെ നമ്മൾ കണ്ടു ഭക്തി യോഗം, കൃഷ്ണനുമായിട്ട് ആത്മീയ ബന്ധം സ്ഥാപിക്കുക, അല്ലെ? ഭക്തിയുത സേവനത്തിലൂടെയാണ് അത് സാധ്യമാവുന്നത് എന്ന് കണ്ടു. ഇനി നമ്മള് ജ്ഞാനയോഗമാണ് പഠിക്കാൻ പോകുന്നത്. 3 ഗുണങ്ങളുടെ കാര്യങ്ങൾ പറയും, ത്രിഗുണങ്ങള്, അതുപോലെ മായയുടെ അധീനത്വം, അതൊക്കെ തുടങ്ങിയിട്ട് പല കാര്യങ്ങളുമാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ശരീരം, ജീവൻ, ബ്രഹ്മൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞു, അല്ലെ? ഇനിയിപ്പോ ആ വാക്കിനെ തന്നെ ഒന്ന് മാറ്റി പറയാണ് ഇവിടെ ചെയ്യുന്നത്. ക്ഷേത്രജ്ഞൻ എന്നാണ് പറയണത്. അപ്പൊ ക്ഷേത്രജ്ഞൻ ഉള്ളതിനാലാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്, ഈ ശരീരം ഉള്ളത്. ഇപ്പൊ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നീ വാക്കുകളുടെ നിർവചനം ചോദിക്കുകയാണ് അർജുനൻ. അപ്പൊ ഭഗവാൻ മറുപടി നൽകാണ്. ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങള് പറഞ്ഞു തരും. ജ്ഞാനം, ജ്ഞേയം എന്നിവയൊക്കെ വിശദമാക്കി പറഞ്ഞു തരും. പിന്നെ പ്രകൃതി പുരുഷ സംയോഗ കാരണം പറയും. ജ്ഞാനത്തിൽ സ്ഥിതനായവന്റെ ലക്ഷണങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ക്ഷേത്രജ്ഞ യോഗം എന്നാണ് ഇപ്പൊ ഇതിന്റെ പേര്. ഇപ്പൊ ധ്രുവന് ഒരു കഥ ആണ് കേട്ടോ. ധ്രുവൻ നമുക്കറിയാം, കുട്ടിയായിരുന്നു, ഭക്തനായിരുന്നു. 5 മാസത്തെ തപസ്യ ചെയ്തപ്പോഴ് ഭഗവാൻ വിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നുള്ള ആ ചെറിയ ഒരു അഹങ്കാരം ഉണ്ടായി. അപ്പോ ഇതറിഞ്ഞ നാരദ മഹർഷി, ഭക്തനാണ് അല്ലേ, നാരദ മഹർഷിക്ക് എല്ലാ ലോകങ്ങളിലും സഞ്ചരിക്കാൻ സാധിക്കും. മഹർഷി എപ്പോഴും ചിന്തിക്കണോ അപ്പൊ ഭഗവാൻ മുന്നിൽ പ്രത്യക്ഷപ്പെടും. അത്രയും പരമഭക്തൻ. അപ്പൊ അദ്ദേഹം ധ്രുവനെ ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ പർവ്വതം കണക്കെ എല്ലുകൾ കൂട്ടിയിട്ടിരിക്കുന്നു. അപ്പൊ ചോദിച്ചു, ഇത് എന്താ എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നേ എന്ന് ചോദിക്കാണ്. അപ്പോഴ് പറഞ്ഞു, നിന്റെ കഴിഞ്ഞ ജന്മങ്ങളിലെ ശരീരത്തിന്റെ എല്ലുകളാണ് ഈ കാണുന്നതൊക്കെ. നീ എത്രയോ ജന്മം ഉപാസിച്ചതിന്റെ ഫലമായിട്ടാണ് നിനക്കിപ്പൊ ഈ ജന്മം ലഭിച്ചത്. അതല്ലാതെ നീ ഇപ്പൊ ഇവിടെ വന്നിട്ട് 5 മാസം തപസ്യ ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയതല്ല എന്ന് കാണിച്ചു കൊടുക്കാനാണ്. ഒരു തെല്ലൊരു അഹംഭാവം ഉണ്ടായിരുന്നു, അല്ലേ, മഹാരാജാവിന്. അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇവിടെ എന്താ കാണുന്നേ? ഹരേ കൃഷ്ണ. പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ കണ്ടത് 1 മുതൽ 8 വരെ അവ്യക്തിഗതവാദത്തിന് മേലുള്ള ഭക്തി കണ്ടു. 8 മുതൽ 12 വരെ ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ കണ്ടു. 13 മുതൽ 20 വരെ കൃഷ്ണൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ. അധ്യായം 1 മുതൽ 6 വരെ കർമ്മം, ജ്ഞാനത്തിന്റെ വേദിയിലെ കർമ്മം, കർമ്മത്തിന്റെ പരിപൂർണത, ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്ന കർമ്മം, ഭക്തിയോഗം. അധ്യായം 7 മുതൽ 12 വരെ ഭക്തിയോഗം. 13 മുതൽ 18 വരെ ജ്ഞാനം, ജ്ഞാനത്തിന്റെ പരിപൂർണത. ഈ അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകം അർജുനന്റെ ചോദ്യങ്ങളാണ്. ഒരു ചോദ്യ പരമ്പര തന്നെയാണ്, അല്ലെ? അർജുനൻ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം ഇവയൊക്കെ പറഞ്ഞു തരാൻ പറയാണ്. 2 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളില് ഭഗവാൻ 3, 4 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു. പിന്നെ ക്ഷേത്രവും ക്ഷേത്രജ്ഞനും പറയുന്നു. 8 മുതൽ 12 വരെ ശ്ലോകങ്ങളില് ചോദ്യം 5-ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ജ്ഞാനത്തിന്റെ പ്രക്രിയ പറയുന്നു. 13 മുതൽ 19 വരെ ചോദ്യം 6-ന് ഉത്തരം പറയുന്നു. 20 മുതൽ 26 വരെ 1, 2 ചോദ്യങ്ങൾക്ക് കൃഷ്ണൻ ഉത്തരം നൽകുന്നു. പ്രകൃതി, പുരുഷൻ, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം. 27 മുതൽ 35 വരെ ജ്ഞാനചക്ഷുഷ, അറിവിന്റെ ദർശനം പറഞ്ഞു തരുന്നു. അധ്യായം 13-ല് എന്താണ്? ചോദ്യം ചോദിക്കുകയാണ്. ഭക്തിയാണ് ഉച്ചകോടിയെങ്കിൽ എന്തുകൊണ്ടാണ് അവസാനത്തെ 6 അധ്യായങ്ങളിൽ ജ്ഞാനം അവതരിപ്പിക്കുന്നത്? സത്യത്തിൽ മുഴുവൻ ഭഗവത്ഗീതയും ഭക്തിയാണ്. ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മത്തിലൂടെ ഭക്തി എങ്ങനെ കൈവരിക്കാമെന്ന് ചർച്ച ചെയ്യുന്നു. ജ്ഞാനത്തിലൂടെ അത് എങ്ങനെ നേടാമെന്ന് അവസാന 6 അധ്യായങ്ങളിൽ വിവരിക്കുന്നു. മധ്യഭാഗം ഭക്തിയെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നു. കൂടാതെ അധ്യായം 12-ൽ കൃഷ്ണൻ എങ്ങനെയാണ് തന്റെ ഭക്തരെ ജനന മരണത്തിൽ നിന്ന് കരകയറ്റുന്നതെന്ന് വിശദീകരിച്ചു. അതിനാൽ അവസാന 6 അധ്യായങ്ങൾ
ഭൗതിക ലോകത്ത് നിന്ന് സ്വയം മോചിപ്പിക്കപ്പെടാൻ ആവശ്യമായ ജ്ഞാനം നൽകുന്നു. മായയിൽ നിന്നുള്ള നമ്മുടെ വൈരാഗ്യവും കൃഷ്ണനോടുള്ള നമ്മുടെ അടുപ്പത്തെയും സഹായിക്കുന്നതിന് ജ്ഞാനത്തിന് അതിൻ്റെ ഉപയോഗമുണ്ട്. അല്ലേ? ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനോട് ആസക്തി ഉണ്ടാവുക. അതിനാൽ ഭക്തി നേടാനുള്ള ഉപാധിയായി ജ്ഞാനം ഉപയോഗിക്കുമ്പോൾ അതിൽ ഭക്തിയുടെ ഭാഗമാവും. ശ്ലോകം 1 അർജുനന്റെ ചോദ്യങ്ങളാണ്. 6 ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ശ്ലോകം വായിച്ചോളൂ. 1, 2 ഒരുമിച്ചാണ് വായിക്കേണ്ടത്. ഹരേ കൃഷ്ണ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ് വേദീതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തിദം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ എന്നുമത്രേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഉണ്ടായിട്ട് മറയുന്ന ഈ ശരീരം, അതാണ് ക്ഷേത്രം എന്ന്. ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒന്ന് ഉണ്ട്, അതാണ് ക്ഷേത്രജ്ഞൻ. മുമ്പ് പറഞ്ഞു അല്ലേ? എന്തൊക്കെയാ പറഞ്ഞു? ജീവൻ, ബ്രഹ്മൻ, അതുപോലെ സത്ത, അവബോധം എന്നൊക്കെ പറയുന്നു. അപ്പോ ആ ചൈതന്യം എന്നൊക്കെ പറയും. ഇവിടെ പറയുന്നത് ക്ഷേത്രജ്ഞൻ എന്നാണ്. ഹൃദയ ഗുഹയിലെ ആ ചൈതന്യം, അതാണ് ജീവൻ, അതാണ് ക്ഷേത്രജ്ഞൻ എന്നറിയുന്ന ഒരാൾക്ക് പിന്നെ മറ്റൊന്നും അറിയേണ്ടതില്ല എന്നാണ്. ഒരു അമ്പലത്തിൽ പോയാല് ക്ഷേത്ര പുരുഷനുണ്ട് അല്ലേ? അമ്പലങ്ങളിൽ പോയാല് എല്ലാ സ്ഥലവും നമ്മൾ ആദരവോടെ സമീപിക്കണം. പ്രസാദം സ്വീകരിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവരണം. അല്ലാതെ അവിടെ എവിടെയൊക്കെ ചന്ദനം തേച്ച് വെക്കണ ഒരു സ്വഭാവമൊക്കെ ഉണ്ടല്ലേ ചിലവർക്ക്. ദോഷാണ്, അതൊന്നും ചെയ്യരുത്. ശാസ്ത്രം പറയണത് എന്താണ്? ശരീരത്തിനെ കുറിച്ച് അറിയുന്നത് കൊണ്ടാണ് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ശരീരത്തിന് ഈ സവിശേഷതകൾ കൊടുത്തത് ആരാണ്? അപ്പൊ സയൻസ് ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കിയത് ആരാണ്? അപ്പൊ അതൊക്കെ ഈശ്വരനാണ് എന്നുള്ള സത്യം അത് കുട്ടിയായിരിക്കുമ്പോഴേ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണം. കുട്ടികളുടെ ഉള്ളിൽ അത് ഉറപ്പിക്കണം. എല്ലാത്തിനെയും നിലനിർത്തുന്നത് ഭഗവാൻ എന്ന് പറയണം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീതാമാകൃത കസ്യ സിദ്ധനം. അപ്പൊ ഈശ്വരനാണ് എല്ലാ സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാം ഈശ്വരനിൽ നിന്ന് വന്നതാണ്. എല്ലാത്തിന്റെയും നിയന്താവ്, നിയന്ത്രിക്കുന്നത് ഈശ്വരനാണ്. അപ്പോ നമുക്കായിട്ട് കൽപ്പിക്കപ്പെട്ട വിഹിതം മാത്രമേ നമ്മൾ എടുക്കാവൂ. മറ്റുള്ളവർക്കായിട്ട് നീക്കിവെച്ചത് അപഹരിക്കരുത്, എടുക്കരുത്. അങ്ങനെയൊക്കെയുള്ള ചില ലോക മര്യാദകളുണ്ട്, ധാർമ്മികതയുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ജീവിക്കണം അല്ലെ? അപ്പൊ ഈശ്വരൻ എന്നുള്ള ആ സത്യം ചെറുപ്പത്തിലെ കുട്ടികളുടെ ഉള്ളില് ഉറപ്പിക്കണം. എല്ലാത്തിനെയും നിലനിർത്തുന്നത് ഭഗവാനാണ്. ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. ഇപ്പൊ ശ്രീകോവിലിൽ ഇരിക്കുന്ന പുരുഷൻ, അത് ക്ഷേത്രജ്ഞൻ. അതും ഈശ്വരാംശം, ഈശ്വരൻ തന്നെ അല്ലേ? നമ്മുടെ ഉള്ളിലും ഈശ്വരനാണ് ഉള്ളത്. അപ്പൊ ഇവിടെ ഇനി പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം, ഇങ്ങനെ 6 എണ്ണത്തിനെ കുറിച്ചാണ് അറിയേണ്ടത് അർജുനന്. അതിനെ കുറിച്ചൊക്കെ ഭഗവാൻ ഉത്തരങ്ങൾ നൽകുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ഇവിടെ എന്നെ നോക്കി പോവാം. ആദ്യം തന്നെ പ്രകൃതി എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതി തന്നെയാണ്. പുരുഷൻ എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ആസ്വാദകനാണ്, അത് ഭഗവാൻ തന്നെയാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ ശരീരമാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ സർവ ശരീരങ്ങളെയും അറിയുന്ന പരമാത്മാവ്. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ക്ഷേത്രവും ക്ഷേത്രജ്ഞനെയും മനസ്സിലാക്കുക. എന്താണ് ക്ഷേത്രം, ആരാണ് ക്ഷേത്രജ്ഞൻ എന്നൊക്കെ അറിയുന്ന അതന്നെ, ആ അറിവ് തന്നെ ജ്ഞാനം.
ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ടത്. ആരെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്? ഭഗവാനെ കുറിച്ചാണ് നമുക്ക് അറിയാനുള്ളത്, അല്ലേ? അതാണ് ജ്ഞേയം എന്ന് പറയണത്. പ്രകൃതി പുരുഷൻ. 1-2 ശ്ലോകങ്ങളിലെ ഭാവാർത്ഥത്തിലെ ചർച്ചയാണ് ഇവിടെ പറയുന്നത്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരമാണ്. ആർക്കാണ് ശരീരം കർമ്മവേദിയായി ലഭിക്കുന്നത്? ബദ്ധനായ ജീവാത്മാവിന്, ആത്മാവിനാണ്, അല്ലേ? ഒരു ശരീരം ലഭിക്കുകയാണ് ആ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കർമ്മം ചെയ്ത് ആ കർമ്മവാസനകളൊക്കെ ഇരിയിച്ചു കളയണം. അതിനായിട്ട് നമുക്കൊരു ശരീരം ലഭിക്കുകയാണ്. ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു മനുഷ്യ ശരീരമാണ്. എന്തുകൊണ്ടാണ് അവന് കർമ്മവേദി ലഭിക്കുന്നത്? ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. മാനദണ്ഡം എന്താണ്? എന്തിനെ ആശ്രയിച്ച് അയാൾക്ക് കർമ്മവേദി ലഭിക്കും? പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ചാണത്രേ ഒരാൾക്ക് അതാത് തരത്തിലുള്ള ശരീരം ലഭിക്കുന്നത്. ക്ഷേത്രജ്ഞൻ ശരീരത്തിനെ അറിയുന്ന ആളാണ്. ശരീരവും ശരീരത്തെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ മനസ്സിലാക്കാം? ശരീരത്തിന്റെ വിവിധ മാറ്റങ്ങൾ ഉണ്ടാവും. പിന്നെ അവബോധജന്യമായ ധാരണ. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ഈ ശരീരവും ശരീരത്തെ അറിയാവുന്നവരും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാം. ഇവിടുത്തെ ഒന്ന് വായിക്കൂ. ഇതാരാ വായിക്കുക? ഇത് വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. മൂന്നാമത്തെ ഭഗവത്ഗീതയിലെ വിഭാഗങ്ങളിലെ അറിവിന്റെ താരതമ്യം. അധ്യായം 1 മുതൽ 6 വരെ. ക്ഷേത്രജ്ഞനായ ജീവസത്തെക്കുറിച്ച് ആ ജീവന് ഏത് വിധത്തിൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാൻ സാധിക്കുമെന്നതിനെ കുറിച്ചും വിവരിക്കുന്നു. അധ്യായം 7 മുതൽ 12. ഭക്തിയുത സേവനത്തെക്കുറിച്ചും ഭഗവാനെ കുറിച്ചും പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ സമുത്കൃഷ്ടതയെയും ജീവാത്മാവിനെ താരതമ്യേനയുള്ള ആശ്രിതത്വത്തെയും എടുത്തു കാട്ടുന്നുണ്ട്. 4 തരം സുഹൃതികൾ ഭഗവാനെ സമീപിക്കുന്നു. അധ്യായം 13 മുതൽ 16 വരെ. ജീവസത്തേക്ക് ഭൗതിക പ്രകൃതിയുമായുള്ള ബന്ധമുണ്ടാവുന്നത് എങ്ങനെ? അതിന്റെ അടിയിലുണ്ടോ മാതാജി? കാണുന്നില്ല. കുറച്ച് മുകളിലോട്ട് വെക്കുക. പല പ്രക്രിയയാലും എങ്ങനെ ഒരു ജീവസത്തേക്ക് മോചനം ലഭിക്കുന്നു? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായങ്ങളുടെ സ്പ്ലിറ്റപ്പ് ആണ് ഇവിടെ പറഞ്ഞത്. നമ്മൾ മുമ്പ് പറഞ്ഞത് തന്നെയാണ്. ഇനി 2 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിലെ 3ഉം 4ഉം ചോദ്യങ്ങൾക്ക് ഭഗവാൻ ഉത്തരം നൽകുകയാണ്. പിന്നെ ക്ഷേത്രവും ക്ഷേത്രജ്ഞനെയും പറയുന്നുണ്ട്. 3-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലാം. ക്ഷേത്രജ്ഞം ചാപി മാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രേ ക്ഷേത്രജ്ഞയോ ജ്ഞാനം യജ്ഞാനം മതം മമാം. ഹേ ഭാരത വംശജ, സർവ ശരീരത്തിലും കൂടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവ് ജ്ഞാനം ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അർജുനനോട് പറയാണ്, എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനും, എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ് എന്നറിയുക. അപ്പൊ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അതാണ് എൻ്റെ അഭിപ്രായം അർജുന എന്ന് അർജുനനോട് പറയാണ് ഭഗവാൻ. ഇവിടെ എന്താണ്? ശ്രീകൃഷ്ണൻ ക്ഷേത്രജ്ഞനെയും ജ്ഞാനത്തെയും നിർവചിക്കുന്നു. 4-ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരാണ്. 2-ാമത്തെ ക്ഷേത്രജ്ഞനാണ് പരമാത്മാവ്. അതായത് പരമാത്മാവ് സാക്ഷി രൂപേണ ഇരിക്കുകയുള്ളൂ. എന്താണ്? കർത്തൃത്വവും ഭോക്തൃത്വവും ഇല്ല. കർമ്മം ചെയ്യുന്നുമില്ല, കർമ്മഫലം അനുഭവിക്കുന്നുമില്ല പരമാത്മാവായിട്ടിരിക്കുന്ന ആ ക്ഷേത്രജ്ഞൻ. ജീവാത്മാവാണ് കർത്തൃത്വവും ഭോക്തൃത്വവും ത്തിനൊക്കെ ഉടമയായിട്ടുള്ളത്. ജീവാത്മാവ് മാത്രമാണ്. 5-ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം ക്ഷേത്രവും ക്ഷേത്രജ്ഞനെയും ജീവാത്മാവും പരമാത്മാവും കുറിച്ചുള്ള അറിവാണ്
ജ്ഞാനം. അപ്പോ ജ്ഞാനം, ക്ഷേത്രവും ക്ഷേത്രജ്ഞനെയും കുറിച്ച് വളരെ സൂക്ഷ്മമായി പഠിക്കുക. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കർമ്മക്ഷേത്രമായിട്ടുള്ള ശരീരം. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാല് ക്ഷേത്രത്തിനെ അറിയുന്നവൻ. അത് 2 തരം ക്ഷേത്രജ്ഞനുണ്ട്, പരമാത്മാവും ജീവാത്മാവും. പരമാത്മാവ് കൃഷ്ണൻ എങ്ങനെയാണ് അറിയുന്നത്? പരമാത്മാവ് കൃഷ്ണന്റെ വിസ്തരണമാണ്. ഭഗവാൻ വിവരിക്കുന്നു, ഞാനും ക്ഷേത്രജ്ഞനാണ്. പരമാത്മാവ് സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്നു. പരമാത്മാവിന് എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാം. എന്നാൽ ജീവാത്മാവിനോ സ്വന്തം ശരീരത്തിനെ മാത്രമാണ് അറിയുള്ളൂ. അപ്പൊ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്. ജീവസത്തുക്കളാണ് ജീവാത്മാവ്. പരിപാലകനായ ദൈവം പരമാത്മാവാണ്. ചെറുതാണ്, അണുവാണ് ജീവാത്മാവ്. ഭഗവാൻ അനന്തമായ വിഭുവാണ്. സ്വന്തം ശരീരത്തെ അറിയുന്ന ജീവാത്മാവ്, എല്ലാവരുടെ ശരീരത്തിനെ അറിയുന്നു പരമാത്മാവ്. ജീവാത്മാവ് രണ്ടാമതായേ ഉടമയാകുന്നുള്ളൂ. സാമ്യം, ഒരു പൗരന് തൻ്റെതായ ഭൂമിയെ കുറിച്ച് മാത്രം അറിയാം, അല്ലേ? പക്ഷെ ഭഗവാനാണ് സർവ്വ ശരീരങ്ങൾക്കും സർവാധികാരി. സാമ്യം എന്താണ്? മൗലികമായി രാജ്യാവകാശം രാജാവിൻ്റെതാണ്, അല്ലെ? രാജാവിന് മുഴുവൻ രാജ്യത്തിന്റെ അവകാശമുണ്ട്. എന്നാലോ ഈ ഒരു പൗരന് തൻ്റെ ഒരു ഭൂമി, അല്ലെ, 1 ഏക്കർ ഭൂമി ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് മാത്രമേ അറിയുള്ളൂ. ജീവാത്മാവ് രണ്ടാമതേ ഇന്ദ്രിയങ്ങളുടെ നിയന്താക്കളാകുന്നുള്ളൂ. പൗരന്മാർ രണ്ടാമതേ പ്രവർത്തനങ്ങളുടെ നിയന്താക്കളാകുന്നുള്ളൂ. ഭഗവാനാണ് ഇന്ദ്രിയങ്ങളുടെ യഥാർത്ഥ നിയന്താവ്. സർവ പ്രവർത്തനങ്ങളും മൗലികമായി രാജാവിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്നു. പിഴ പറ്റാവുന്നവനാണ് ജീവാത്മാവ്. ഒരിക്കലും പിഴ പറ്റുന്നില്ല പരമാത്മാവിന്. സ്നേഹമുള്ള ഒരു സേവകൻ, മേധാവി ആണ് ജീവാത്മാവ്. എന്നേക്കും സ്നേഹിക്കുന്ന ഒരു യജമാനൻ, ആശ്രിതനാണ് പരമാത്മാവ്. അസംഖ്യമായ ജീവസത്തകൾ ഉണ്ടാവും. സർവ്വ ജീവസത്തകളുടെയും ഹൃദയത്തിലും അണുവിൽ കൂടി പരമാത്മാവ് കുടികൊള്ളുന്നുവെങ്കിലും ഒരു പരമാത്മാവ് മാത്രമേ ഉള്ളൂ, അല്ലെ? ജീവസത്തകള് കോടി കണക്കിന് ഉണ്ടാവും. 4-ാമത്തെ ശ്ലോകം ക്ഷേത്രം എന്ന് പറയണതിനെ പറ്റിയിട്ടാണ് പറയണത്. വായിച്ചോളൂ 4-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ മാതാജി. തത്ക്ഷേത്രം യദ്ദൃക്ച യദ്വികാരി യദശ്ചയത് സചയോ യത് പ്രഭാവശ്ച തത്സമസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം. ദയവായി കേൾക്കൂ. ഹരേ കൃഷ്ണ. വിശദീകരിച്ച് പറയുന്നില്ല ഇവിടെ. ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ്. ഏതൊക്കെ? കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങള്, അതിന്റെ ഉത്ഭവം, കാലം, അങ്ങനെ കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, അറിയുന്ന ആ കർമ്മക്ഷേത്രങ്ങളെ അറിയുന്ന ആളുടെ സ്വാധീനത, ഇവയെക്കുറിച്ചൊക്കെ സംക്ഷിപ്തമായിട്ട് ചെറുതാക്കി ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ്. എന്തുകൊണ്ടാണ് സംക്ഷേപിച്ച് മാത്രം പറയാം എന്ന് പറയണത്? അതാണ് 5-ാമത്തെ ശ്ലോകം പറയുന്നത്. വായിച്ചോളൂ. ഗീതാദേവി മാതാജി വായിച്ചു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഋഷിഭിർ ബഹുധാ ഗീതം ഛന്ദോഭിർ വിവിധൈ പൃഥക് ബ്രഹ്മസൂത്ര പദൈചൈവ ഹേതുമദ്ഭിർ വിനിശ്ചിതൈ. പ്രവർത്തന മേഖലയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഈ കർമ്മ മേഖലയെ പറ്റിയിട്ട്, പ്രവർത്തന മേഖലയെ പറ്റിയിട്ട്, അതുപോലെ അറിയേണ്ട ആ ആളിനെ കുറിച്ച് ഒക്കെയുള്ള ജ്ഞാനം വൈദിക കൃതികളിലൂടെ നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് തന്നിട്ടുള്ളതാണ് എന്ന് പറയാണ്. ഇപ്പൊ ഭഗവാൻ പറയാണ്, അനവധി ഋഷിമാര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാ പറയണേ. ശാസ്ത്രങ്ങളിലൊക്കെ അനവധി ഋഷിമാര് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാ അറിവും വന്നിട്ടുള്ളത്. പക്ഷെ ഭഗവാൻ ആ ക്രെഡിറ്റ് വേണ്ട, അല്ലെ? ഭഗവാന്റെ ശ്വാസമാണ് വേദം. ഈ വൈദിക ജ്ഞാനം എന്ന് പറയുന്നത് അതാണ് അറിവ്, എല്ലാ അറിവിലും വെച്ച് കേമപ്പെട്ടത്, അല്ലെ? ഇത് ശുശ്രുമധീരാണാം എന്ന് ഉപനിഷത്തിൽ കാണാം. അപ്പോ ധീര ഋഷിമാര് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഭഗവാൻ പറയണത്. ഭഗവാനാണ് എല്ലാ അറിവിന്റെയും ഉറവിടം. പക്ഷെ ഭഗവാൻ അതിന്റെ ക്രെഡിറ്റ് ഒന്നും എടുക്കുന്നില്ല, അല്ലെ?
ഭഗവാൻ മറ്റുള്ളവർക്കാണ്. ഈ ഋഷിമാര്, അനവധി ഋഷിമാര് മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. ഇതി ശുശ്രുമ ധീരാണാം എന്ന്. അപ്പൊ ക്ഷേത്രജ്ഞൻ ഏതിൽ നിന്ന് ഇത് ഉത്ഭവിച്ചു എന്നൊക്കെ പറഞ്ഞു തരികയാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പൊ ക്ഷേത്രം എങ്ങനെ ഉണ്ടായി എന്നാണ് 6ഉം 7ഉം ശ്ലോകങ്ങൾ പറയുന്നത്. ഒരു മിനിറ്റ്, ഇവിടെ എന്താ പറയണേ? അന്നമയം, നമ്മൾ ആഹാരം കഴിക്കുന്നുണ്ട് അല്ലെ, അത് പിന്നെ പ്രാണമയമായിട്ട് മാറുന്നു. പിന്നെ അത് ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയമായിട്ടുള്ള തലത്തിലേക്ക് എത്തണം. ആദ്യം ഇപ്പോഴൊക്കെ ഈ ഭൗതികരൊക്കെ അന്നമയത്തിലാണ് അല്ലെ. പിന്നീട് യോഗ ഒക്കെ ചെയ്തിട്ട്, പ്രാണായാമം ഒക്കെ ചെയ്തിട്ട് അല്ലെ, മനസ്സ് ഇന്ദ്രിയങ്ങളെ ഒക്കെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. പിന്നെ ജ്ഞാനം നേടുക. അങ്ങനെ ആ വിജ്ഞാനം, ആ ജ്ഞാനത്തിനെ അനുഭവവേദ്യമാവുക, അതാണ് വിജ്ഞാനം. അത് പിന്നെ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയുമ്പോൾ ആനന്ദം മാത്രമായിരിക്കും എന്നുള്ളതാണ്. ഇവിടെ എന്താ എഴുതിയിരിക്കണേ? ഈ ഡീറ്റി ആരാണ്? രാധാരമൺ ലാലയാണ്, വൃന്ദാവൻ. ഈ ഭൗതിക ലോകത്ത് ഇത് ആരാ വായിക്കുക? ഇതൊന്ന് വായിക്കൂ. ഹരേ കൃഷ്ണ. ഈ ഭൗതിക ലോകത്ത് 3 ഘട്ടങ്ങളുണ്ട്. അവബോധത്തിന്റെ ഘട്ടം, സ്വപ്നത്തിലെ അർദ്ധബോധത്തിന്റെ ഘട്ടം, അബോധാവസ്ഥയുടെ ഘട്ടം. എന്നാൽ ഭഗവാനെ, അങ്ങ് വ്യത്യസ്ത ഭൗതിക ഘട്ടങ്ങൾക്കെല്ലാം അതീതമാണ്. അതിനാൽ അങ്ങ് 4ാമത്തെ മാനത്തിലാണ് നിലനിൽക്കുന്നത്. അങ്ങയുടെ ആവിർഭാവ തിരോഭാവം അങ്ങേക്ക് അപ്പുറത്തുള്ള ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. എല്ലാറ്റിന്റെയും പരമകാരണം അങ്ങാണ്. പക്ഷെ അങ്ങേക്ക് ഒരു തിരോഭാവങ്ങൾക്ക് അങ്ങ് തന്നെ കാരണമാകുന്നു. ഭഗവാനെ, അങ്ങേക്ക് അതീന്ദ്രമായ സ്ഥാനം ഉണ്ടായിരുന്നിട്ടും അങ്ങയുടെ ഷഡൈശ്വര്യങ്ങൾ കാണിക്കുന്നതിനും അതീന്ദ്രിയ ഗുണങ്ങളെ പരസ്യപ്പെടുത്തുന്നതിനുമായി അങ്ങ് വ്യത്യസ്ത അവതാരങ്ങളായ മത്സ്യം, കൂർമ്മ, വരാഹ, നൃസിംഹ, കേശവൻ എന്നിങ്ങനെ അവതരിച്ചു. അങ്ങയുടെ ഭിന്നമായ രൂപത്താൽ അങ്ങ് വ്യത്യസ്ത ജീവജാലങ്ങളായി പ്രത്യക്ഷപ്പെട്ടു. അങ്ങയുടെ ആന്തരിക ശക്തിയാൽ അങ്ങ് വിഷ്ണുവിന്റെ വ്യത്യസ്ത അവതാരങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു. അങ്ങയുടെ ബാഹ്യശക്തിയാൽ അങ്ങ് ഭൗതിക ലോകമായി പ്രത്യക്ഷപ്പെടുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ 3 ഘട്ടങ്ങളുണ്ട് ഈ ഭൗതിക ലോകത്ത്. അവബോധത്തിന്റെ ഘട്ടം, സ്വപ്നത്തിന്റെ ഘട്ടം, അബോധാവസ്ഥയുടെ ഘട്ടം. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി എന്നൊക്കെ പറയുന്നതാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ, അങ്ങ് ഈ വ്യത്യസ്ത ഭൗതിക ഘട്ടങ്ങൾക്ക് എല്ലാം അതീതമാണ്. ഭഗവാൻ ഭൗതികനല്ല അല്ലേ? ഭഗവാൻ ആധ്യാത്മിക ശക്തിയാണ്. അപ്പൊ ആവിർഭാവ തിരോഭാവം അത് അങ്ങേക്ക് അപ്പുറത്തുള്ള ഒന്നിനെയും ആശ്രയിക്കും. ഭഗവാൻ എപ്പോ തോന്നണോ അപ്പൊ ആവിർഭവിച്ച് വരികയാണ് അല്ലെ, ഓരോ രൂപം എടുക്കുകയാണ്. എല്ലാറ്റിന്റെയും പരമകാരണം അങ്ങാണ്. പക്ഷെ അങ്ങേക്ക് ഒരു കാരണവുമില്ല. അങ്ങയുടെ സ്വന്തം ആവിർഭാവ തിരോഭാവങ്ങൾക്ക് അങ്ങ് തന്നെ അല്ലെ. ഭഗവാനെ ഇച്ഛിക്കുമ്പോൾ ആവിർഭവിക്കാം, അല്ലെങ്കിൽ തിരോഭവിക്കാം. അതെ, നമ്മൾ അങ്ങനെ നമ്മുടെ ഇച്ഛ കൊണ്ടല്ല അല്ലെ, കർമ്മഫലങ്ങൾക്ക് അനുസൃതമായിട്ടാണ്. ഭഗവാനാണ് തീരുമാനിക്കുന്നത്. അങ്ങേക്ക് അതീന്ദ്രിയമായ സ്ഥാനം ഉണ്ടായിരുന്നിട്ടും അങ്ങയുടെ ഷഡൈശ്വര്യങ്ങൾ കാണിക്കുന്നതിനും അതീന്ദ്രിയ ഗുണങ്ങളെ പരസ്യപ്പെടുത്തുന്നതിനുമായി അങ്ങ് വ്യത്യസ്ത അവതാരങ്ങളായിട്ടുള്ള മത്സ്യ, കൂർമ്മ, വരാഹ, നൃസിംഹ, കേശവൻ എന്നിങ്ങനെ പല പല രൂപങ്ങൾ എടുത്തു അല്ലെ. ഭിന്നമായ രൂപത്താല് വ്യത്യസ്ത ജീവജാലങ്ങളായി പ്രത്യക്ഷപ്പെട്ടു. അങ്ങയുടെ അന്തരംഗ ശക്തിയാലെ അങ്ങ് വിഷ്ണുവിന്റെ വ്യത്യസ്ത അവതാരങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ ബാഹ്യശക്തിയാല് ഭൗതിക ലോകമായിട്ട് പ്രത്യക്ഷപ്പെടുന്നതും ഭഗവാൻ അങ്ങു തന്നെയാണ് എന്ന് പറയാണ്. ഇവിടുത്തെ നമ്മള് കാണിച്ചിട്ടുണ്ട് അല്ലെ, ഒരു ശരീരമാകുന്ന 6ഉം 7ഉം ശ്ലോകങ്ങള് വായിച്ചോളൂ. വായിച്ചോ 6ഉം 7ഉം? വായിച്ചോ. ഞാൻ വായിക്കട്ടെ. ലീലാവതി മാതാജി. ഹരേ കൃഷ്ണ. ലീലാവതി മാതാജി, ഹരേ കൃഷ്ണ. ഇല്ലേ? ഞാൻ വായിക്കട്ടെ മാതാജി. വായിച്ചോ. ലീലാവതി മാതാജിയെ കാണുന്നില്ല. ഹരേ കൃഷ്ണ. ഞാൻ വായിച്ചോണ്ടിരിക്കുകയാണല്ലോ. ഹരേ കൃഷ്ണ. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവചം ഇന്ദ്രിയാണി ദശൈക്യം ച പഞ്ചേന്ദ്രിയഗോചരാം ഇച്ഛാദ്വേഷ സ്വം ദുഃഖം സംഘാതഛേദനാധൃതി ഏതക്ഷേത്രം സമാസേന സവികാരം ഉദാഹൃതം. ഹരേ കൃഷ്ണ. നിവർത്തനം. 5 മഹാഭൂതങ്ങൾ, നിത്യഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സ്വദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ
ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ക്ഷേത്രം എങ്ങനെ ഉണ്ടായി എന്നാണ് ഇവിടെ പറയുന്നത്. 5 മഹാഭൂതങ്ങള്, പഞ്ചമഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, പിന്നെ 10 ഇന്ദ്രിയങ്ങള്, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, രാഗദ്വേഷങ്ങള്, സുഖദുഃഖങ്ങള്, സമദൃഷ്ടി, ജീവലക്ഷണങ്ങള്, ദൃഢവിശ്വാസം എന്നിവ ക്ഷേത്രമായിട്ടും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇപ്പോ പഞ്ചമഹാഭൂതങ്ങള് നമുക്കറിയാം: ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പ്രകൃതിയുടെ അവ്യക്തത നിലയിലുള്ള 3 ഗുണങ്ങള്, പ്രകൃതി ഗുണങ്ങള്. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നുള്ള ജ്ഞാനേന്ദ്രിയങ്ങള്. പിന്നെ കർമ്മേന്ദ്രിയങ്ങള്, ശബ്ദം, കാലുകള്, കൈകള്, ഗുദം, ഉൽപാദനേന്ദ്രിയം, അങ്ങനെ. പിന്നെ ഇന്ദ്രിയങ്ങളെക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ള മനസ്സ്, അങ്ങനെ അന്തരേന്ദ്രിയാണ് അത്. അങ്ങനെ 11 ഇന്ദ്രിയങ്ങളുണ്ട്. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങള് 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അങ്ങനെ 24 ഘടകങ്ങളുടെ സമൂഹത്തിനെയാണ് ഈ കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. ഈ 24 വിഷയങ്ങളെയും വെവ്വേറെ എടുത്ത് നിഷ്കൃഷ്ട പഠനം നടത്തുന്നവർക്ക് കർമ്മക്ഷേത്രത്തിനെ കുറിച്ചിട്ട് നല്ല അറിവ് നേടാൻ സാധിക്കും. ഇനി രാഗദ്വേഷങ്ങളും സുഖദുഃഖങ്ങളും ഉണ്ട്. സ്ഥൂല ശരീരത്തിലെ 5 മഹാഭൂതങ്ങളുടെ അന്യോന്യ പ്രതികരണങ്ങള് ആണ് ഇവ വെളിപ്പെടുത്തുന്നത്. പ്രജ്ഞ, അവിശ്വാസം എന്നീ ജീവലക്ഷണങ്ങള് അത് മനസ്സും ബുദ്ധിയും അഹങ്കാരവും ഉൾപ്പെടുന്ന സൂക്ഷ്മ ശരീരത്തിന്റെ ആവിഷ്കാരങ്ങളാണ്. അങ്ങനെ ഈ സൂക്ഷ്മ തത്വങ്ങളും കർമ്മക്ഷേത്രത്തില് പെട്ടവ തന്നെയാണ് എന്ന്. അപ്പൊ ഈ ഘടകങ്ങളൊക്കെ ഉൾപ്പെട്ടതാണ് നമ്മുടെ ശരീരം എന്ന് പറയാ. ശരീരത്തിന് മാറ്റങ്ങളുണ്ട് അല്ലെ? 6 വിധം മാറ്റങ്ങളുണ്ട്: ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുത്പാദനം, ക്ഷയം, മരണം എന്നിങ്ങനെ. അസ്ഥിരമായിട്ടുള്ള ഒന്നാണ് ഈ കർമ്മക്ഷേത്രം എന്ന്. എന്നാ അതിന്റെ ഉടമയായിട്ടുള്ള ക്ഷേത്രജ്ഞനോ അനശ്വരനാണ് അല്ലെ? അപ്പോ ഈ ക്ഷേത്രജ്ഞൻ ആരാണ് എന്നറിഞ്ഞാല് നമ്മുടെ മനസ്സിനെ എങ്ങനെ ഒരുക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ ഭാവാർത്ഥത്തിലെ കേന്ദ്ര വിഷയം എന്താണ്? അസ്ഥിരമായ ഒന്നാണ് കർമ്മക്ഷേത്രം. എന്നാൽ അതിനുടമയായ ക്ഷേത്രജ്ഞൻ അസ്ഥിരമല്ല, സ്ഥിരമായിട്ടുള്ളതാണ്. കർമ്മവേദിയുടെ ഘടകങ്ങള് 5 മഹാഭൂതങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, ഇന്ദ്രിയങ്ങള്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അവ്യക്ത ദശയിലുള്ള ത്രിഗുണങ്ങള്, പിന്നെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങള്, സൂക്ഷ്മ ശരീരത്തിൽ നിന്ന് രാഗദ്വേഷങ്ങള്, സുഖദുഃഖങ്ങള്, സ്ഥൂല ശരീരത്തിൽ നിന്നോ ജീവലക്ഷണങ്ങള്, ദൃഢവിശ്വാസം. കർമ്മവേദിയുടെ പ്രതിപ്രവർത്തനങ്ങളും മാറ്റങ്ങളുമാണ് ഇവിടെ പറയുന്നത്. പ്രധാനമായിട്ടുള്ളത് മിഥ്യാഹങ്കാരത്തിന്റെ സ്ഥൂലമായ പ്രതിനിധാനങ്ങളാണ് പഞ്ചമഹാഭൂതങ്ങള്. ഭൗതിക സങ്കല്പത്തിന്റെ അഥവാ അജ്ഞാനത്തിന്റെ വിധേയമായ തമോമയമായ ബുദ്ധിയുടെ ആദ്യ രൂപങ്ങളായ ഇവ പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അവ്യക്ത ദശയിലുള്ള ത്രിഗുണങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇങ്ങനെ അവ്യക്ത ദശയിലെ ത്രിഗുണങ്ങളെയാണ് പ്രധാനം എന്ന് പറഞ്ഞു വരുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ ആണ് ഇവിടെ പറയണത്. അറിവിന്റെ അടിസ്ഥാനം, ഭഗവത്ഗീതയിലെ ശ്ലോകം. ഇവിടുത്തെ വായിച്ചോളൂ, എനിക്ക് കാണുന്നില്ല. ഇവിടുത്തെ വായിച്ചു. ഹരേ കൃഷ്ണ. ശരീരത്തിന് മാറ്റങ്ങൾ 6 വിധത്തിലുണ്ട്: ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം. ഈ അറിവിന്റെ അടിസ്ഥാനം ഭഗവത്ഗീതയിലെ ശ്ലോകം 13:5. 12 വരെയുള്ള ശ്ലോകങ്ങൾ ഒന്നിച്ചാണ്. ചോദ്യം 5-ന് ഉത്തരം നൽകുന്നു. ജ്ഞാനത്തിന്റെ പ്രക്രിയയും മോക്ഷവും പറയുന്നു. അപ്പോ 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങള് വായിച്ചോളൂ. വായിക്കട്ടെ മാതാജി? ആരെങ്കിലും ഉണ്ടോ വേറെ? ഇല്ല, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അമാനിത്വം, അദംഭിത്വം, അഹിംസ, ക്ഷാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം, സ്ഥൈര്യമാത്മൻ വിനിഗ്രഹ, ഇതി ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, അനഹങ്കാര ഏവച, ജന്മമൃത്യു ജരാവ്യാധി ദുഃഖദോഷാനുദർശനം, അസക്തിരനഭിക്ഷ്വംഗ പുത്രധാര ഗൃഹാദിഷു,
നിത്യം ച സമചിത്തത്വമിഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യ യോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്തദേശ സേവിത്വമരതിർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യഥ. വിനയം, ഗർവമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 23 എണ്ണം അല്ലെ, ഈ വിനയം, ഗർവില്ലാതിരിക്കുക, അഹിംസ, ക്ഷമ, ലാളിത്യം, അങ്ങനെ തൊട്ടിട്ടുള്ള ഒരു ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളോട് അനാസക്തി, മിഥ്യാഹങ്കാരം ഇല്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളെ കുറിച്ച് ദുഃഖം ഇല്ലാതിരിക്കുക, വൈരാഗ്യം, മക്കള്, ഭാര്യ എന്നുള്ളവര് ഒക്കെ വളരെ ആസക്തി ഇല്ലാതിരിക്കുക, സുഖദുഃഖങ്ങളിലെ അക്ഷോഭ്യത ഉണ്ടാവുക, ഭഗവാനിലെ സ്ഥിരവും നിഷ്കളങ്കവുമായിട്ടുള്ള ഭക്തി ഉണ്ടാവുക, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാൻ ആഗ്രഹം അല്ലെ, ഒറ്റയ്ക്കൊക്കെ ജീവിക്കാൻ പഠിക്കണം. ചിലവർക്ക് ഒറ്റയ്ക്കായ പേടിയാ അല്ലെ, അപ്പൊ ആൾക്കൂട്ടത്തിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കണം. അങ്ങനെ നമ്മൾ മൗനിയായിരിക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുക കൂടുതൽ. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവും. അങ്ങനെ തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കുക എന്നിവ അതൊക്കെ ജ്ഞാനമാണ് എന്നാണ്. ജ്ഞാനം എന്നുള്ള വകുപ്പിലാണ് അതൊക്കെ വരിക. ഈ പറഞ്ഞതല്ലാത്തതോ അതെല്ലാം അജ്ഞാനം എന്നുള്ളതിലാണ് വരിക. 24 മൂലകങ്ങളാലെയാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ഈ ശരീരം എന്ന് പറഞ്ഞു. ഈ ശരീരത്തിൽ കുടുങ്ങിപ്പോയ ജീവാത്മാവിന് ഈ പറഞ്ഞ ജ്ഞാനപ്രക്രിയ അതാണ് മോചന മാർഗമായിട്ടുള്ളത് അല്ലെ, ആത്മസാക്ഷാത്കാരത്തിന് വഴിയൊരുക്കുന്നത് ഇതാണ്. അപ്പൊ നമ്മൾ ഈ ഗുണങ്ങളൊക്കെ നമ്മളിൽ വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. ചിലവര് പറയും അഹംഭാവാണ് ചിലവർക്ക് അല്ലെ, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കില് ഇപ്പൊ അതൊന്നും അങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു എന്ന് പറയും അല്ലെ. നമ്മളില്ലായിരുന്നെങ്കില് അവിടെ കൂടുതൽ നന്നായിട്ട് ആ കാര്യങ്ങൾ നടക്കും അല്ലെ. അഹങ്കാരം പാടില്ല ഒരിക്കലും. ഇപ്പൊ ഈ വൃക്ഷങ്ങളൊക്കെ എന്താ ചെയ്യാ, പരോപകാരായ ഫലന്തി വൃക്ഷ പരോപഹാരായ വഹന്തി നദ്യഃ പരോപകാരായ ദുഹന്തി ഗാവഃ അല്ലെ. പരോപകാരത്തിനാണ് വൃക്ഷങ്ങൾ പരോപകാരത്തിന് വേണ്ടിയാണ് ഫലത്തിനെ തരുന്നത്. അതുപോലെ നദികള് പരോപകാരത്തിനായിട്ടാണ് ഒഴുകുന്നത്. നദിക്ക് കുളിക്കാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ കുടിക്കാൻ വേണ്ടിയാണോ? ഇല്ല. അതുപോലെ പരോപകാരായ ദഹന്തി ഗാവഃ ദുഹന്തി, എന്താ പറയാ, പാല് എന്തിനാ തരണത്? പാല് സ്വയം കുടിക്കുന്നുണ്ടോ പശു അല്ലെ? മറ്റുള്ളവർക്ക് പരോപകാരാണ് എല്ലാവരും ചെയ്യുന്നത്. അങ്ങനെയുള്ള മനസ്ഥിതിയാണ് നമുക്ക് വേണ്ടത്. അദംഭിത്വം. ഇപ്പൊ ചിലവര് എല്ലാത്തിനും കേറി അങ്ങ് അഭിപ്രായം പറയും അല്ലെ. അതിന്റെ ഒന്നും ആവശ്യമില്ല. മൗനിയായിട്ടിരിക്കുക. ഭഗവാനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കാൻ ഇഷ്ടപ്പെടേണ്ടത്. നമ്മളോട് അഭിപ്രായം ചോദിച്ചാൽ മാത്രം അതിന് മറുപടി പറയാ അല്ലെ. അതാണ് ജ്ഞാനിയുടെ ലക്ഷണം. അങ്ങനെ ഒരു ജ്ഞാനി ആവണം നമുക്ക്. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം അല്ലെ. അപ്പോ പിന്നെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിരിക്കണം ഒരാള് അല്ലെ. ആചാര്യനെ അംഗീകരിക്കണം, ശുചിത്വം ഉണ്ടാവണം, സ്ഥിരത ഉണ്ടാവണം. അങ്ങനെയുള്ള ഒരാളാണ് ജ്ഞാനി. അതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? ഭഗവാനോടാണ് നമുക്ക് ആസക്തി ഉണ്ടാവേണ്ടത്. ഭഗവാനായിരിക്കണം നമ്മുടെ ഒരു ലഹരി അല്ലെ. ഈശ്വരനോട് ഒരു ലഹരി ഉണ്ടാവട്ടെ.
യഥാർത്ഥ സ്നേഹത്തിനെ അപ്പൊ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ലോകത്തില് മറ്റൊന്നും വേണ്ട, നമ്മൾ ആഗ്രഹിക്കില്ല ഒന്നിനും. ഈശ്വരനിൽ നിന്ന് നമ്മളെ അകറ്റുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഗുണം നമ്മളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ നമ്മൾ ഒഴിവാക്കണം എന്നാണ്. അപ്പൊ ക്ഷേത്രജ്ഞനെ അറിയാനുള്ള സാധനകള് അതിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. 8 മുതൽ 12 വരെ അതാണ് പറഞ്ഞത്. ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത്? വിനയം, അമാനിത്വം, മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണം എന്നുള്ള ദുർമോഹം ഇല്ലാതിരിക്കുക, ഗർവില്ലായ്മ, അദംഭിത്വം എന്ന് പറഞ്ഞാൽ ഈ ശരീരമല്ല താനെന്ന് ബോധ്യപ്പെട്ട പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാനാപമാനങ്ങള് പ്രശ്നമാവില്ല. അഹിംസ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവര് ഹിംസാനിരതര് എന്ന് തന്നെയാണ് അവരെ കരുതാൻ പറ്റുക. ക്ഷമ, ശാന്തി എന്ന് പറയുന്നത്, തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ ശീലിക്കുക. ലാളിത്യം എന്ന് പറയുന്നത് ആർജവം, ശത്രുവിനോട് പോലും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ്. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ആചാര്യോപാസനം ഒഴിച്ചുകൂടാനാവാത്തതാണ്. ശുചിത്വം, ശൗചം, കുളി, ബാഹ്യമായിട്ട് ജപം, ആഭ്യന്തര ശുചിത്വത്തിന് ഭഗവാനെ സ്മരിക്കുക, ജപിക്കുക, കീർത്തിക്കുക. സ്ഥിരത, സ്ഥൈര്യം, ആധ്യാത്മ ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം ഉണ്ടാവണം. ആത്മസംയമം, ആത്മവിനിഗ്രഹ എന്ന് പറഞ്ഞ ആധ്യാത്മ പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കല്, അതിലൊക്കെ നിയന്ത്രണം ഉണ്ടാവുക. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളില് അനാസക്തി ഉണ്ടാവുക. ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം എന്ന്. ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങിപ്പോവരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിനുതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം. മിഥ്യാഹങ്കാരമില്ലായ്മ, അനഹങ്കാര എന്ന്. ഞാൻ ശരീരമോ മനസ്സോ ആണെന്ന് നിരസിക്കുക. ഞാൻ കൃഷ്ണന്റെ സേവകനാണെന്ന് സ്വീകരിക്കുക. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം ഉണ്ടാവുക. ജന്മ മൃത്യു ജരാവ്യാധി ദുഃഖദോഷാനുദർശനം എന്നാണ് ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെക്കുറിച്ച് പതിവായി കേൾക്കുക. ഭൗതിക ജീവിതത്തോട് വെറുപ്പ് തോന്നുക. വൈരാഗ്യം, അസക്തി എന്ന് പറയുന്നത് കൃഷ്ണന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാവുക. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവരിൽ നിന്ന് മുക്തി. അനഭിഷ്വംഗ പുത്രദ്വാര ഗൃഹാദിഷു. കൃഷ്ണാവബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കുക. കൃഷ്ണാവബോധത്തിന് അനുകൂലമല്ലെങ്കിൽ അതൊക്കെ ത്യജിക്കുക. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, നിത്യം ച സമചിത്തത്വ മിഷ്ടാനിഷ്ടോപപത്തിഷു. ഭൗതിക നേട്ടത്തിലോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അഭേദ്യമായ ഭക്തി നിർവഹണം ചെയ്ത് ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, അനന്യഭക്തി. നവവിധ ഭക്തിയില്, ഭക്തി സാധനയില് ഏർപ്പെടണം. ഇനിയുണ്ട് ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, വിവിക്ത ദേശ സേവിത്വം എന്ന്. ഇപ്പൊ ഭൗതികവാദികളുമായിട്ട് ഇടപഴകാൻ ആഗ്രഹിക്കുന്നില്ല, ഭക്തരുടെ കൂട്ടായ്മയിൽ ജീവിക്കും. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ. അരതിർ ജനസംസതി, മുകളിലേതുപോലെ ഈ ഭൗതികതയുമായിട്ട് പ്രാപഞ്ചികരോട് അധികം ഇടപഴകില്ല. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ. അധ്യാത്മജ്ഞാനം, വ്യർത്ഥ വിനോദങ്ങൾ, സിനിമാ പ്രദർശനങ്ങൾ, സാമൂഹ്യ ആഘോഷങ്ങൾ, ഭക്തിയോട് ബന്ധമില്ലാത്ത സമയം പാഴാക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കല്. തത്വജ്ഞാനാർത്ഥ ദർശനം, ഉപയോഗശൂന്യമായ ഗവേഷണങ്ങളും തത്വശാസ്ത്ര വിഷയങ്ങളും നിരസിക്കുക. അതാണ് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലെ ഗുണങ്ങൾ. ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ വളർത്തിയെടുക്കണം. അറിവ് നേടുന്നതിനുള്ള യഥാർത്ഥ രീതി അതാണ്. ഈ അറിവുകൾക്ക് അപ്പുറം ഊഹിക്കപ്പെടുന്നത് എന്തും അജ്ഞത എന്നുള്ള ഗ്രൂപ്പിലാണ് വരിക. അപ്പൊ ഭഗവാനെ കുറിച്ച് 18ാമത്തെ ശ്ലോകം, അറിയേണ്ടവയും എല്ലായിടത്തും നിലനിൽക്കുന്നതും സർവവ്യാപിക്കുന്നതുമായ പരമാത്മാവിനെ അറിയാൻ ആത്മാവിന് കഴിയും.
പരമാത്മാവിന് അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളുണ്ട്. പരമാത്മാവാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉറവിടം. പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നു. ഇനി 19ാമത്തെ ശ്ലോകം എന്താ പറയണേ? ഭക്തന് മാത്രമേ കർമ്മ ക്ഷേത്രം ശരീരം ആ ജ്ഞാനത്തിന്റെ പ്രക്രിയ ആത്മാവിനെയും പരമാത്മാവിനെയും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു ഭക്തന് മാത്രമേ ഇതൊക്കെ ശരിയായിട്ട് അറിയാൻ സാധിക്കുള്ളൂ എന്നാണ്. ഇവിടെ എന്താ പറയണേ? അറിയേണ്ടത് ജ്ഞേയം, പരമാത്മാവ്, ആത്മാവ്. ഇത് ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും അറിയുന്നതാണ് ജ്ഞാനം. അതാണ് അറിയേണ്ട വസ്തു, അതാണ് ജ്ഞേയം. 13ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ജ്ഞേയം യത്പ്രക്ഷ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദിമൽപരം ബ്രഹ്മ ന സത്തന്ന സദുച്യതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിനുതകുമോ? ജ്ഞേയമായ അതിനെ പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ക്ഷേത്രജ്ഞനെ കുറിച്ചുള്ള വിവരണമാണ് ഇവിടെ പറഞ്ഞത്. ഓരോ അണുവിലും ഭഗവത് ചൈതന്യം ഉണ്ട് അല്ലെ? നമ്മളെ കെയർ ചെയ്യാൻ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ ഓരോ ചലനവും നിരീക്ഷിച്ചുകൊണ്ട് ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട് അല്ലെ? സുരക്ഷിതത്വമുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കണം അല്ലെ? ഒരു ഭക്തനെ സാധിക്കുള്ളൂ. ഏത് വിപരീതമായിട്ടുള്ള സാഹചര്യത്തിലും ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട് എന്ന് കരുതാൻ സാധിക്കണം അല്ലെ? ഇപ്പോ രാമദാസൻ എന്ന് പറഞ്ഞ പേരായിട്ടുള്ള ഒരു ചെരുപ്പ് കുത്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എവിടുന്നോ ഒരു സാലഗ്രാമശില ലഭിച്ചു. അപ്പൊ അദ്ദേഹത്തിന് അതിന്റെ മഹത്വം ഒന്നും അറിഞ്ഞുകൂടാ. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യുക? അദ്ദേഹത്തിന്റെ ആയുധങ്ങൾ ഉണ്ടാവൂലോ ഈ ചെരുപ്പ് കുത്തിയുടെ അടുത്ത്, ആ ആയുധങ്ങളൊക്കെ ആ കല്ലിൽ ഉരച്ച് മൂർച്ച കൂട്ടുകയാണ്. അപ്പൊ പല ജോലികളും അതിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പൊ ഒരു ബ്രാഹ്മണൻ ഇത് കാണാൻ ഇടയായി. അയാളുടെ ചെരുപ്പ് നന്നാക്കാൻ വന്നപ്പോഴ് അപ്പൊ ബ്രാഹ്മണൻ ഇത് കണ്ടിട്ട് പറഞ്ഞു, എന്താ രാമദാസെ താങ്കൾ ചെയ്യുന്നത്? സാലഗ്രാമം ഭഗവാന്റെ രൂപമാണത്, അതിന്റെ മേലാണോ കത്തി മൂർച്ച കൂട്ടുന്നത് എന്ന് ചോദിക്കാണ്. എന്നാ ശരി, ഒരു കാര്യം ചെയ്തോളൂ, എനിക്കിത് തരൂ, ഞാൻ വേണ്ട വിധത്തിലൊക്കെ പൂജിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അപ്പൊ അദ്ദേഹം വേഗം അത് കൊടുത്തു. എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ ഇതിനെപ്പറ്റി ഒന്നും, അപ്പൊ അങ്ങ് കൊണ്ടുപോയിക്കോളൂ പറഞ്ഞിട്ട് കൊടുത്തു. അങ്ങനെ ബ്രാഹ്മണൻ ഈ സാളഗ്രാമശില കൊണ്ടുവന്ന് അവിടെ സ്നാനം അഭിഷേകമൊക്കെ കഴിച്ച് പൂജാദികളൊക്കെ ചെയ്ത് നൈവേദ്യമൊക്കെ സമർപ്പിച്ചു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു. അപ്പോഴ് പറയാണ് അപ്പൊ ഒരു അശരീരി രൂപത്തില് കേൾക്കാൻ സാധിച്ചു. എന്താ പറയണേ? എനിക്ക് ഇവിടെ നിക്കണ്ട, എന്നെ വേഗം രാമദാസിന്റെ അടുത്ത് എന്നെ കൊണ്ടുവിടൂ, എനിക്ക് അവിടെയാണ് സുഖം എന്ന്. കാരണം എന്താണ്? ഇദ്ദേഹം രാമദാസ് എല്ലാ ജോലി ചെയ്യുമ്പോഴ്, ചെരുപ്പ് കുത്തണ ആ ജോലിയൊക്കെ ചെയ്യുമ്പോഴ് അദ്ദേഹം ഗീതാ ഗോവിന്ദം ചൊല്ലിക്കൊണ്ടാണ് അദ്ദേഹം ചെരുപ്പ് കുത്തി എന്നുള്ള പണി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇവിടെയാണെങ്കിലോ സമയത്തിന് മംഗളാരതി ചെയ്യുന്നുണ്ട്, പൂജ ചെയ്യുന്നുണ്ട്, കീർത്തനാലാപനം ഉണ്ട് അല്ലെ, നൈവേദ്യ സമർപ്പണം ഉണ്ട് അല്ലെ, മുമ്പ് അഭിഷേകം ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോ പക്ഷേ ഭഗവാൻ അതിലൊന്നുമല്ല, ആ മനസ്സ്, ആ ഭാവം ആണ് നോക്കിയത്. അദ്ദേഹം അത്ര ഏത് പ്രവൃത്തി എപ്പോഴും പ്രവൃത്തി ചെയ്യുമ്പോഴും ആ ഭഗവാനിൽ മനസ്സ് വെച്ചുകൊണ്ടാണ് പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഭഗവാന് ആ ഭാവമാണ് ഇഷ്ടം. അപ്പൊ ഭഗവാൻ അല്ലാതെ ആ കല്ലിന്റെ മേലെ കത്തി മൂർച്ച കൂട്ടിയതൊന്നും ഒരു കുറ്റമോ തെറ്റോ ആയിട്ട് ഭഗവാൻ എടുത്തില്ല എന്നുള്ളതാണ്. ജ്ഞേയം അറിയേണ്ടത് ആരാണ്? ജ്ഞേയം അറിയേണ്ടത് വിജ്ഞാന ബ്രഹ്മം, ജീവാത്മാവ്, അതാണ് ജ്ഞേയം. ആനന്ദ ബ്രഹ്മം, പരമാത്മാവ്, ജ്ഞേയവും അറിയുന്നവനും. ജ്ഞേയത്തെ അറിഞ്ഞാലുള്ള ഗുണങ്ങള് അറിയേണ്ടവ ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവിനെ കുറിച്ച് 13 വിവരിക്കുന്നു. 13 നമ്മൾ വായിച്ചതാണ്. 14 ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ്. 14 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി? വായിക്കൂ. സർവദ പാണിപാദം തൽസർവദോ അക്ഷി ശിരോമുഖം സർവദ സുതമല്ലോക സർവമാവൃത്യ നിഷ്ഠതി
കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ പിന്നെ നമ്മൾ എന്തെങ്കിലും പേടിക്കേണ്ടതുണ്ടോ? അല്ലേ? സർവത പാണിപാദം തൽ സർവദോക്ഷി ശിരോമുഖം സർവത ശ്രുതിമല്ലോകെ സർവമാവൃത്യ തിഷ്ഠതി എന്നാണ്. എല്ലാവരുടെയും ഭഗവാൻ നിറഞ്ഞ് ഈ പ്രപഞ്ചമാസകലം നിറഞ്ഞ് സ്ഥിതി ചെയ്യാണ് ഭഗവാൻ. അങ്ങനെയുള്ള ആ ഭഗവാൻ നമ്മുടെ സംരക്ഷകനായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും എപ്പോഴെങ്കിലും പേടിക്കേണ്ടതായിട്ടുണ്ടോ? അല്ലേ? ഒരു ഭക്തന് ഒരിക്കലും ഭയം വേണ്ട. എല്ലായിടത്തും എത്ര കൈകളാണ് ഭഗവാന്, അല്ലെ? എത്ര അക്ഷികളാണ്, ശിരസ്സുകളാണ്. അങ്ങനെയുള്ള ഭഗവാൻ ഓരോരുത്തരെയും കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ ഭഗവാൻ അവന്റെ പാദങ്ങളിൽ മുറുക്കി പിടിച്ച ആ ഒരു ഭക്തന് പിന്നെ എന്ത് ഭയമാണ് വേണ്ടത്? അല്ലെ? ഒരു ഭയവും വേണ്ട. ഇപ്പൊ നമ്മള് ഒരു തീർത്ഥയാത്രയ്ക്ക് പോവാണ് വിചാരിക്കുക, മുൻകൂട്ടി ബുക്ക് ചെയ്യും അല്ലേ? സ്ഥലം, റൂം, താമസിക്കാനുള്ള സ്ഥലമൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്യും. അപ്പോ അങ്ങനെ ബുക്കൊക്കെ ചെയ്തിട്ട് പോകുന്നവര് ശരിക്ക് ഭഗവാനിൽ വിശ്വാസം ഇല്ല അവർക്ക്, അല്ലെ? യോഗക്ഷേമം വഹാമ്യഹം എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഓരോ ഭക്തന്റെയും യോഗവും ക്ഷേമവും ഭഗവാൻ നിർവഹിക്കും എന്നുള്ള ആ ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ ചെല്ലുമ്പോൾ ഭഗവാൻ അതിനുള്ള ആ സന്ദർഭം ഒക്കെ ഒരുക്കിയിട്ടുണ്ടാവും, അല്ലെ? അപ്പോ അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥ ഭക്തര് അങ്ങനെയാണ് പോവുക, അങ്ങനെ അങ്ങ് പോവും, അല്ലെ? തീർത്ഥാടനം. അപ്പോ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. സർവമാവൃത്യ തിഷ്ഠതി എന്നാണ് പറഞ്ഞേക്കണത്. ഇപ്പൊ ഈശാവാസ്യ ഉപനിഷത്തിൽ പറയുന്നുണ്ട്, തദൂരെ തദ്വദന്തികെ. ഭഗവാൻ വളരെ ദൂരസ്ഥനാണ്. എത്രയോ കോടി കിലോമീറ്ററുകൾക്ക് അപ്പുറമുള്ള ആ ആധ്യാത്മിക ലോകത്തിന്റെ അപ്പുറത്ത്, ആധ്യാത്മിക ആകാശത്തിന്റെ അപ്പുറത്തുള്ള വൈകുണ്ഠ ലോകം, അതിന്റെയും അപ്പുറത്തുള്ള ആ ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാന്റെ ധാമം. അതാണ് അത്രയും ആ ധാമസ്ഥനായിട്ടുള്ള ആ ധാമത്തിലിരിക്കുന്ന ഭഗവാൻ അടുത്തുമാണ്. അഭിമന്യുവിന്റെ പത്നിയായിട്ടുള്ള ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിനെ രക്ഷിക്കാൻ ഭഗവാൻ പെരുവിരലോളമായിട്ട് പെരുവിരലിന്റെ അത്രയ്ക്കുള്ള വലിപ്പമുള്ള രൂപത്തിലായിട്ട് ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് കുഞ്ഞിനെ സംരക്ഷിച്ചു. നമുക്കറിയാം, ശ്രീമദ് ഭാഗവതത്തിലെ കഥ നമുക്കറിയാം. അപ്പോ ഭഗവാൻ ഇത്ര അകലെയാണ്, ഭഗവാൻ സമീപസ്ഥനുമാണ്. അപ്പോ സർവമാവൃത്യ തിഷ്ഠതി, ശ്രേഷ്ഠമായ ഭഗവാനെ നമ്മള് എന്നും കാണുന്നുണ്ട്, അല്ലെ? ചതുർഭുജനായിട്ട്, അല്ലെ? 4 കൈയോടെ മുമ്പിൽ വന്നില്ല എന്ന് വെച്ചിട്ട് നമ്മൾ പലപ്പോഴും ഭഗവാന്റെ ആ സാമീപ്യം അനുഭവിക്കുന്നുണ്ട്. 4 പുറവും ഓരോ രൂപത്തില് നമ്മുടെ മുമ്പിൽ ഭഗവാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പശുക്കുട്ടി ജനിക്കുന്നുണ്ട്, അതിന്റെ കണ്ണുകളില് നോക്കിയാല് ഭഗവാനെ കാണാൻ പറ്റുമല്ലേ നമുക്ക്? അപ്പൊ ദൈന്യനായിട്ട് കിടക്കുന്ന ഒരു പട്ടി, അല്ലെ? ആഹാരം ഇല്ലാണ്ട് അല്ലെങ്കിൽ രോഗബാധിതനായ ഒരു പട്ടിയെ നോക്കൂ, അതിനെ നോക്കിയാല് നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. ഒരു ദരിദ്ര ബാലനെ നോക്കൂ, അവനെ കാണുമ്പോ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അവരിലെല്ലാം ഭഗവാനെ കാണുമ്പോൾ ഒരു ദിവസം നമുക്ക് സാക്ഷാത്തായിട്ട് ഭഗവാനെ കാണാൻ സാധിക്കും. അങ്ങനെ ആ നമ്മുടെ സർവഭൂത ദയ ഉണ്ടല്ലോ, അതാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ ജീവികളോടും ദയുണ്ടാവണം. നമ്മള് പ്രപഞ്ചമാകുന്ന ഈ പക്ഷിക്കൂട്ടിലെ പക്ഷികളാണ് നമ്മള്. എല്ലാവരോടും സഹകരിച്ചിട്ട് വേണം നമുക്ക് ജീവിക്കാൻ. അത് നമ്മൾക്ക് നോക്കാം. എന്താണ് സഹകരണം, എങ്ങനെയാണ് സഹകരിക്കേണ്ടത് എന്ന് നോക്കാം. ഇപ്പൊ ജനിച്ചാല് നമ്മൾ മരിക്കുന്നത് വരെ ഒരു വ്യക്തി അറിവ് നേടാൻ ശ്രമിക്കണം. ഇപ്പോ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മൾ സമ്പാദിക്കുക, എന്നിട്ട് ഉത്തമ ഭക്തനാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് ഉതകുന്ന ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്, അല്ലെ? വൈഷ്ണവ സാഹിത്യങ്ങളുടെ വിശാലമായ ഒരു നിധി ശേഖരം തന്നെയുണ്ട്. അവയിൽ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് വ്യാസഭഗവാനാൽ വിരചിതമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം എന്നുള്ളത്. 18,000 ശ്ലോകങ്ങൾ അതിലുണ്ട്. ശ്രീമദ് ഭാഗവതത്തെ കുറിച്ച് പറയാ എന്ന് പറഞ്ഞ
ശ്രേഷ്ഠതമമായിട്ടുള്ള ഗുണങ്ങൾ വേണം അതിനൊക്കെ, അല്ലേ? അപ്പോ നമ്മളെ പോലുള്ള ഈ തുച്ഛ ആത്മാക്കൾക്കൊക്കെ സാധിക്കോ? അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാല് വെറും ഒരു ഗ്രന്ഥമല്ല. അത് ഭാഗവതം ഒരു ഗ്രന്ഥത്തിന്റെ പേര് മാത്രല്ല, ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവത് സംബന്ധിയായതൊക്കെ എന്നാണ്. ഭഗവാന്റെ മഹിമ, അതുപോലെ ഭഗവാന്റെ കരുണ എല്ലാം ഇതിൽ വിസ്തരിക്കുന്നുണ്ട്. ഭക്തന്മാരെ സംബന്ധിക്കുന്നത് എന്നാണ് ഭാഗവതം. ഭാഗവതത്തിൽ എന്താണ് ഉള്ളത്? ഭഗവാന്റെ കഥകള്, ഭക്തന്മാരുടെ കഥകള് ഒക്കെ തന്നെയാണ്. അപ്പൊ ഭഗവാനെയും ഭക്തന്മാരെയും സംബന്ധിച്ചത്, ഭഗവത് സംബന്ധിയായിട്ടുള്ള അനേകം സംഗതികള് അതിൽ ഒതുങ്ങുന്നുണ്ട്. അപ്പൊ ഇതിൽ വിവരിക്കുന്ന ധർമ്മങ്ങള് ഭഗവത് സംബന്ധിയായ ധർമ്മങ്ങള് എന്നാ പറയാ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? അപ്പോ നമ്മളെ ഇങ്ങോട്ട് സൃഷ്ടിച്ചയച്ചപ്പോഴ് ചില നിർദ്ദേശങ്ങളൊക്കെ ഭഗവാൻ നമുക്ക് നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണത് നമുക്കറിയില്ല, അല്ലേ? നമ്മൾക്ക് സഹയജ്ഞ പ്രജാസൃഷ്ട പുരോവാച പ്രജാപതി അനന്യേനേവ ധ്യായേന. എന്താണ് അതിന്റെ ആ ശ്ലോകം? എന്താണ് മൂന്നാമത്തെ അധ്യായത്തിലുണ്ടല്ലോ ഒരു ശ്ലോകം, സഹയജ്ഞ എന്ന് പറഞ്ഞാല് അല്ലേ? സഹയജ്ഞ പ്രജാ സൃഷ്ട പുരോവാച പ്രജാപതി എന്ന് പറഞ്ഞത് അനേന പ്രസവിഷ്യത്വ മേഷവോസ്തുഷ്ടകാമധുക് എന്നാണ്. അപ്പൊ പുരോവാച പ്രജാപതി സൃഷ്ട, പ്രജാപതി ബ്രഹ്മാവ് പണ്ട് ഓരോരുത്തരെയും സൃഷ്ടിച്ചു വിട്ടപ്പോഴ് എന്താണ്? സഹയജ്ഞ പ്രജ, എല്ലാ പ്രജകളും സഹയജ്ഞത്തോടെ യജ്ഞം ചെയ്ത് ജീവിക്കുക. എന്ന് വെച്ചാല് ഇങ്ങനെ ഈ നെയ്യ് ഇങ്ങനെ അഗ്നിയിൽ കോരി ഒഴിച്ചിട്ട് ജീവിക്കണം എന്നാണോ? നെയ്യ് അഗ്നിയിൽ ഹോമിക്കുക, അതാണോ യജ്ഞം? അത് മാത്രല്ല യജ്ഞം. യജ് എന്ന് പറഞ്ഞാല് ഈശ്വര പൂജ, ദാനം, സൽസമാഗമം എന്നൊക്കെ അർത്ഥമുണ്ട്. മാത്രല്ല മറ്റൊരു അർത്ഥം കൂടെ ഉണ്ട്, സഹകരണം എന്ന്. ഇവിടെ നമ്മൾ ഈ ഭൗതികതയിൽ വന്നാല് സഹകരിച്ച് ജീവിക്കണം. ആരോടൊക്കെ? പ്രകൃതിയോട്, കുടുംബാംഗങ്ങളോട്, സമൂഹത്തോട്, എല്ലാവരോടും വേണ്ട പോലെ സഹകരിക്കണം. ഇത് സാധിക്കുമോ? അപ്പൊ ഈശ്വരൻ പ്രകൃതിയെ സൃഷ്ടിച്ചത് തന്നെ സഹകരണത്താലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇപ്പൊ സൂര്യൻ എന്നും ഉദിക്കുന്നുണ്ട്, അല്ലെ? സൂര്യന്റെ ചൂട് കൊണ്ട് വെള്ളം ചൂടാവും, അല്ലെ? നീരാവിയായി മുകളിലേക്ക് പോണു. അപ്പൊ സമയമാവുമ്പോഴ് അത് മഴയായിട്ട് താഴോട്ട് പതിക്കണു. ഭൂമിയിലെ മഴ ലഭിച്ചാലോ സസ്യങ്ങൾ വളരണു. സസ്യം മനുഷ്യരും ജീവജാലങ്ങളും ഒക്കെ ആഹാരമാക്കണു. അവർക്ക് പിന്നെ സന്തതി പരമ്പരകൾ ഉണ്ടാവണു. ഇതെല്ലാം കൂടെ എത്ര സുഘടിതമായിട്ടാണ് വർത്തിക്കുന്നത്, അല്ലേ? അപ്പൊ സൂര്യൻ ഒരിക്കൽ സമരം ചെയ്തുണ്ടെങ്കിലോ, സ്ട്രൈക്ക് ചെയ്താലോ, അല്ലെ? ഒരു ദിവസം ഏതെങ്കിലും ഒരു നാള്, അല്ലെങ്കിൽ ഇപ്പൊ വായു സമരം ചെയ്യാ വിചാരിക്കുക, എന്തായിരിക്കും നമ്മുടെ സ്ഥിതി? അപ്പൊ എല്ലാം പരസ്പരം സഹകരിച്ചുകൊണ്ടാണ് ഈ ലോകം തന്നെ നിലനിൽക്കുന്നത്. എപ്പോഴും സഹകരണം വേണം നിലനിൽപ്പിന്. നമ്മുടെ ശാരീരിക അവയവങ്ങൾക്കും വേണം സഹകരണം. രണ്ട് കൈകള് അല്ലേ ഒന്നിച്ച് സഹകരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഒരു കർമ്മം ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ കാലുകള്, ഇതെല്ലാം സഹകരിച്ചാലേ നമുക്ക് പ്രവർത്തിക്കാനോ നടക്കാനോ ഒക്കെ സാധിക്കുള്ളൂ. ഒരു കാല് മുന്നോട്ടും ഒരു കാല് പിന്നോട്ടും പോയാൽ നടക്കാൻ സാധിക്കില്ല, അല്ലേ? കണ്ടറിയണം എന്നുണ്ടെങ്കിൽ കണ്ണും ബുദ്ധിയും സഹകരിക്കണം. എന്തെങ്കിലും കേട്ടറിയാനോ കാതും ബുദ്ധിയും സഹകരിക്കണം. അങ്ങനെ പിന്നെ നമ്മുടെ ആഹാരം കഴിക്കുന്നതോ ഈ ഡൈജസ്റ്റീവ് സിസ്റ്റം സഹകരിക്കണം, അല്ലേ? ഈ രോഗാണുക്കൾ ശരീരത്തിലെത്തിയാലോ പ്രതിരോധം നടക്കണം. ഉള്ളിൽ ചെന്ന ആഹാരം പുറത്തു പോകാൻ സംവിധാനമുണ്ട്. അപ്പൊ രക്തത്തിൽ ചേരേണ്ടത് അവിടെ, മാംസത്തിൽ ചേരേണ്ടത് മനസ്സിലെ ബുദ്ധിയിലും ചേരേണ്ടതൊക്കെ അവിടേക്ക്. ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടല്ല, അല്ലെ? നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നടക്കുകയാണ്. ഇതെല്ലാം പരസ്പര സഹകരണത്താലേ നടക്കണതാണ്. അപ്പൊ കഴിച്ചത് ദഹിച്ചില്ല വെച്ചാലോ ബുദ്ധിമുട്ടാണ്, അല്ലെ? പ്രശ്നമായി. കണ്ണ് കാണില്ലെങ്കിൽ പ്രശ്നം, അല്ലെ? അങ്ങനെ. അപ്പൊ കയ്യോ കാലോ നിശ്ചലായാല് പ്രശ്നം. അപ്പൊ എല്ലാത്തിനും എന്താ വേണ്ടത്? സഹകരണമാണ് വേണ്ടത്. ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ കലഹിച്ചാലോ ഭദ്രതയുണ്ടാവില്ല, അല്ലെ? എല്ലായിടത്തും നടക്കേണ്ട ഒന്നാണ് പരസ്പര സഹകരണം, യജ്ഞം.
ഒരിടത്ത് പോരായ്മ ഉണ്ടെങ്കിൽ മറ്റൊരിടത്ത് അത് നികത്തണം. അന്ധപങ്കുന്യായം എന്നുണ്ട്. അന്ധനും മുടന്തനും കൂടി ഒരിക്കൽ പോവാണ്, ഒരു യാത്ര ചെയ്യാൻ പറ്റുമോ അവർക്ക്? ഒരാൾക്ക് കണ്ണ് കാണില്ല, ഒരാൾ മുടന്തനാണ്. സഹകരിച്ചാലോ? ഒരു അന്ധനായ ആളുടെ ചുമലില് മുടന്തൻ കയറിയിരിക്കുക, എന്നിട്ട് വഴി കാട്ടി പറഞ്ഞു കൊടുക്കുക, അല്ലേ, ഇടത്തോട്ട് വലത്തോട്ട് എന്നൊക്കെ. അപ്പൊ യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ ഭഗവാൻ നമുക്ക് നേരിട്ട് ബോധ്യപ്പെടുത്തി തരികയാണ്. സൂര്യനെയും വായുവിനെയും അഗ്നിയെയും ഒക്കെ ഉദാഹരണമാക്കിയിട്ട് നമുക്ക് പ്രദർശിപ്പിച്ചു തരികയാണ്. ഈ പ്രകൃതി തന്നെ നിലനിൽക്കുന്നത് ഈ യജ്ഞത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ ഭാരതത്തിലെ ഋഷിമാര് മുഴക്കിയ ശബ്ദമാണ് എന്താണ് യജുർവേദം പറയണത്? എത്ര വിംശം ഭവതി ഏകനീഢം. പ്രപഞ്ചം എന്ന് പറയണത് ഒരു പക്ഷിക്കൂടാണ്. ഈ കൂട്ടിൽ താമസിക്കുന്ന പക്ഷികളൊക്കെ പരസ്പരം സഹകരിച്ച് യോജിച്ച് ജീവിക്കണം. യജ്ഞമാണ് ജീവിതം എന്ന്. അതുപോലെ നമ്മള് സ്വന്തം പ്രവർത്തന മണ്ഡലം, പ്രവർത്തനങ്ങള് ശുദ്ധീകരിക്കണം, അല്ലെ, ധാർമ്മികമായിട്ട് ജീവിക്കണം. അങ്ങനെയൊക്കെയാണ്. സമയായി അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 15ാമത്തെ ശ്ലോകം വായിച്ചില്ല അല്ലേ? 14ാമത്തെ ശ്ലോകം വരെ എത്തിയുള്ളൂ. ഇന്ന് സ്ലോ ആയി പോയി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. കൃഷ്ണ. അതൊക്കെ എല്ലാരും അറ്റൻഡൻസ് ഇട്ടോ? ഞാൻ കുറച്ച് വഴി ഇല്ല, അറ്റൻഡൻസിന് ലിങ്ക് എനിക്ക് കിട്ടിയില്ല.